എല്ലാവർക്കും സഞ്ജീവനി ചാനലിലേക്ക് സ്വാഗതം. ബിരിയാണി കൈത, പണ്ടാനസ് ലീഫ് എന്നീ പേരിൽ അറിയപ്പെടുന്ന രംഭയിലയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പണ്ടാനേസി കുടുംബത്തിൽപ്പെട്ട രംഭയുടെ ശാസ്ത്രനാമം പണ്ടാനസ് അമാരിലിഫോളിയസ് എന്നാണ്. ഒറ്റ നോട്ടത്തിൽ പൂക്കൈത പോലെ തോന്നുമെങ്കിലും ഗുണത്തിലും മണത്തിലും വ്യത്യാസമുണ്ട്. പൂക്കൈതയുടെ പൂവിനാണ് മണമെങ്കിൽ രംഭയുടെ ഇലയ്ക്കാണ് മണവും ഗുണവും. രംഭയുടെ ഇലയ്ക്ക് നല്ല നീളമുണ്ട്, നല്ല കട്ടിയും ഉണ്ട്. വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഈ ചെടി നന്നായി വളരും. ഇതിൻ്റെ ചുവട്ടിൽ ഒരുപാട് ചെറിയ ചെടികൾ പൊട്ടിമുളയ്ക്കാറുണ്ട്. ഈ ചെറിയ തൈകൾ മാറ്റി നട്ട് പ്രൊപ്പഗേഷൻ നടത്താവുന്നതാണ്. ചോറ് വേവിക്കുന്ന സമയത്ത് അരിയുടെ കൂടെ രംഭയിലയും കൂടെ ഇട്ട് അരി വേവിച്ച് കഴിഞ്ഞാൽ ബിരിയാണിയുടെ മണം വരും. ഇലയ്ക്ക് മണമില്ല, എന്നാൽ വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ചോറിന് ബിരിയാണിയുടെ മണവും ഒരു പ്രത്യേകതരം സ്വാദും കിട്ടും. ഇന്ത്യയിൽ ഈ ചെടി കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലാൻഡ്, ചൈന എന്നിവിടങ്ങളിലാണ് കൂടുതലായി കൃഷി ചെയ്യുന്നത്. ഫുഡിന് കളർ കൊടുക്കാനും ഡെസേർട്സിലും നോൺ വെജ് പ്രിപ്പറേഷൻ ചെയ്യാനൊക്കെയാണ് രംഭയിൽ ഉപയോഗിക്കാറ്. പുഡിംഗ്, കേക്ക്സ് പോലുള്ള സ്വീറ്റ് ഉണ്ടാക്കുമ്പോൾ അതിന് ഫ്ലേവർ കിട്ടാനും കളർ കിട്ടാനും ഡ്രിങ്ക്സ് ഉണ്ടാക്കാനും ഒക്കെ തന്നെ രംഭയില ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണത്തിലെ ഒരു ഫ്ലേവറിംഗ് ഏജൻറ്റ് മാത്രമല്ല രംഭയില, അതിന് ധാരാളം മെഡിസിനൽ പർപ്പസും കൂടെയുണ്ട്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ നാര് പല്ലിൻ്റെ പോടടയ്ക്കാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നെന്ന് പറയുന്നു. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രംഭയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരത്തിന് ഒരുപാട് ഗുണം ലഭിക്കും. രംഭയില ചായ കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിനെ തടയുകയും വിഷവസ്തുക്കൾ പുറം തള്ളാനും സഹായകമാകുന്നു. ചില അർബുദങ്ങളെ സുഖപ്പെടുത്താനും തലവേദന മാറാനും ഈ ഇലയുടെ ചായ കുടിക്കുന്നത് നല്ലതാണ്. രംഭയില ഇട്ട് തിളപ്പിച്ച വെള്ളം ദിവസം രണ്ടു നേരം കുടിക്കുകയാണെങ്കിൽ ഹൈ ബി പിയുടെ ലക്ഷണങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും കുറയും. രംഭയിലയുടെ എക്സ്ട്രാക്റ്റ് ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ അത് പ്ലാസ്മ ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നുവെന്ന് റീസെൻ്റ് റിസർച്ചിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചു. രംഭയിലയുടെ എക്സ്ട്രാക്റ്റ് ശരീരത്തിലെ യൂറിക് ആസിഡ് കുറയ്ക്കാനും ജോയിൻറ്റ്സ് പെയിൻ കുറയ്ക്കാനും സഹായിക്കുന്നു. കിഡ്നി സ്റ്റോൺസ്, ആങ്സൈറ്റി, സ്ട്രെസ്, പനി എന്നീ അസുഖങ്ങൾക്കും രംഭയില ഉത്തമമാണ്. വാതരോഗമുള്ളവർ വെളിച്ചെണ്ണയിൽ രംഭയില ഇട്ട് കാച്ചി വേദനയുള്ള ഭാഗത്ത് പുരട്ടിയാൽ വേദന കുറയും. രംഭയില ചതച്ച് വീട്ടിനകത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ രംഭയില ഇട്ട് കുതിർത്ത വെള്ളം വീട്ടിനകത്ത് സ്പ്രേ ചെയ്യുകയോ ചെയ്താൽ പാറ്റ അകന്നു പോകും. മാത്രമല്ല, രംഭയില ചതച്ച് ദേഹത്ത് പുരട്ടിയാൽ കൊതുകും അകന്നു പോകും. സ്കിൻ പ്രോബ്ലംസിനും ഡാൻഡ്രഫ് അകറ്റാനും തൈറോയ്ഡ് ക്യൂർ ചെയ്യാനും രംഭ വളരെ എഫക്റ്റീവ് ആണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രസവശേഷമുള്ള ക്ഷീണം അകറ്റാനും വേദനയില്ലാതാക്കാനും രംഭ നല്ലതാണ്. നിത്യജീവിതത്തിൽ ഈ പ്ലാന്റിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സ് എങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്നതിനെക്കുറിച്ച് റിസർച്ചസ് നടന്നു വരികയാണ്. ബിരിയാണി കൈത ഒരു ഫ്ലേവറിംഗ് ഏജൻറ് മാത്രമല്ല, ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുമുണ്ട്. ഇത്രയേറെ ഔഷധ ഗുണമുള്ള ഈ ഒരു ചെടി പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും മാത്രമല്ല ഈ ചെടി മുറ്റത്ത് ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.